എല്ലാവർക്കും ഇവിടെ ക്രിസ്മസ് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം നമ്മുടെ കുരങ്ങികളെയും പക്ഷികളെയൊക്കെ വരുമ്പോൾ ഒരു ശബ്ദം ഉണ്ടാക്കിയതിന് ഓടിച്ചിടാനുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ ഒരു ലൈറ്റർ വരുന്നുണ്ട്, പിന്നെ ഒരു എൻഡി ക്യാപ്പ് വരുന്നുണ്ട്. എൻഡി ക്യാപ്പിൻ്റെ സൈസ് വരുന്നത് ഏകദേശം 4 ഇഞ്ചാണ്. പിന്നെ ഒരു നടുക്കത്തെ ഒരു ബോഡിക്ക് വേണ്ടി നമ്മൾ വീണ്ടും ഒരു പൈപ്പ് എടുത്തിട്ടുണ്ട്. അതൊരു 4 ഇഞ്ചിൻ്റെ 20 സെൻറ്റിമീറ്റർ പൈപ്പാണ്. പിന്നെ വീണ്ടും ഏറ്റവും ടോപ്പിലായിട്ട് 4ക്ക് 1.5 ഒരു റെഡ്യൂസർ ഉണ്ട്. അപ്പോൾ ഇത്ര സാധനമുള്ളൂ. പിന്നെ ഒരു 50 സെൻറ്റിമീറ്ററിൻ്റെ പൈപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ എടുക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ സാനിറ്റൈസറാണ്. ഇനി സ്പ്രേ സാനിറ്റൈസർ എടുത്തിട്ട് നിങ്ങൾ ഇതിനകത്ത് 2 തവണ ചീറ്റിക്കുക. ചീറ്റിയതിന് ശേഷം ഒരു പേപ്പറിൻ്റെ എടുക്കുക. ഇതിൻ്റെ ടോപ്പ് ഭാഗത്തായിട്ട് കയറ്റി വെക്കുക. നിങ്ങൾക്ക് വേണ്ടത്രയും കയറ്റി വെക്കുക. ഒരു 2 പേപ്പർ വെച്ചാൽ മതി. 2 പേപ്പറും നമ്മൾ കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ദൂരത്തോട്ട് പോകണമെന്നുള്ളവർക്ക് ഈ ബാക്ക് ഭാഗത്തായിട്ട് ശകലം കല്ലും കൂടെ ഇടാം. പേപ്പർ മുമ്പിൽ കല്ല് പുറകിൽ ഇട്ട് കൊടുത്തു, അങ്ങോട്ട് ഇത് പോയി. ഇനി നമുക്ക് ഇതിനകത്ത് സ്പ്രേ സാനിറ്റൈസർ അടിച്ചിട്ട് ഇതിനെ ഇങ്ങനെ കയറ്റി വെച്ച് അങ്ങോട്ട് അടച്ചാൽ മതി. അടച്ചിട്ട് ഈ ലെറ്റർ അയക്കുമ്പോഴത്തേനും പറഞ്ഞു നോക്കോളും. അപ്പോൾ നിങ്ങൾക്ക് കാണാം നമ്മളിവിടെ സാനിറ്റൈസർ അടിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം നമ്മളിങ്ങനെ പിടിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ലൈറ്ററിനിട്ടത്